അമൃത് വേണി ഹെയർ എലിക്സർ പ്രസൻസ് ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ പവേർഡ് ബൈ പുളിമൂട്ടിൽ സിൽക്സ് കെ എസ് എഫ് ഇ ഇൻ അസോസിയേഷൻ വിത്ത് ജോയാലുക്കാസ്. വാവ്, ഇയാളുടെ മുടിക്കിപ്പോ നല്ല ഉള്ള നീളം വന്നല്ലോ. എന്റെ മുടി നോക്ക്. നീ നിന്റെ വൈറ്റമിൻ ഡി ലെവൽസ് ഒന്ന് ചെക്ക് ചെയ്യ്. വൈറ്റമിൻ ഡിയുടെയും ഈസ്ട്രോജന്റെയും കുറവാണ് മിക്ക ലേഡീസിന്റെയും ഹെയർ പ്രോബ്ലംസിന് പ്രധാന കാരണം. സ്ത്രീകളുടെ മുടി വളർച്ചയ്ക്കും ശക്തിക്കും അത്യാവശ്യമായ വൈറ്റമിൻ ഡി ആലും ഹെർബൽ ഈസ്ട്രോജനാലും സമ്പുഷ്ടമായ ആദ്യത്തെ ഹെയർ എലിക്സർ അമൃത് വേണി ഹെയർ എലിക്സർ ഫോർ വിമൻ. നമസ്കാരം, ഞാൻ ഷാജി പത്മനാഭൻ. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 7 തിങ്കളാഴ്ച. മണിപ്പൂരിൽ കലാപം തുടരുന്നതിനിടെ BJP സർക്കാരിനുള്ള പിന്തുണ സഖ്യകക്ഷിയായ കുക്കി പീപ്പിൾസ് അലയൻസ് പിൻവലിച്ചു. 2 MLA മാരാണ് പാർട്ടിക്കുള്ളത്. കുക്കി പീപ്പിൾസ് അലയൻസിന്റെ പിന്തുണ നഷ്ടപ്പെട്ടാലും സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടമാകില്ല. 60 അംഗ നിയമസഭയിൽ ആകെ 10 കുക്കി MLA മാരാണ് ഉള്ളത്. 21 ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ BJPയിലുള്ള 7 കുക്കി MLA മാരടക്കം 10 പേരും പങ്കെടുക്കില്ലെന്ന് കുക്കി നേതാക്കൾ അറിയിച്ചു. കേരളത്തിലെ എല്ലാ അതിഥി തൊഴിലാളികളെയും രജിസ്റ്റർ ചെയ്യുന്ന തീവ്രയജ്ഞത്തിന് ഇന്ന് തുടക്കമാകും. പോർട്ടൽ വഴിയാണ് തൊഴിൽ വകുപ്പിന്റെ രജിസ്ട്രേഷൻ. സംസ്ഥാനത്ത് എത്തുന്ന എല്ലാ അതിഥി തൊഴിലാളികളും രജിസ്റ്റർ ചെയ്യണമെന്ന് തൊഴിൽ മന്ത്രി V.Sangeetha നിർദ്ദേശിച്ചു. കോൺഗ്രസ് നേതാവ് രാഹുൽഗാന്ധിയുടെ ലോക്സഭാംഗത്വത്തിന് പ്രഖ്യാപിച്ചിരുന്ന അയോഗ്യത സുപ്രീംകോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് നീക്കിയേക്കും. അയോഗ്യത നീക്കണമെന്ന് ആവശ്യപ്പെട്ട് നൽകിയ കത്ത് ഇന്ന് സ്പീക്കർ പരിഗണിക്കും. അവിശ്വാസ പ്രമേയത്തിൽ നാളെ ചർച്ച നടക്കാനിരിക്കെ അയോഗ്യത നീക്കം ചെയ്യുന്നത് വൈകിപ്പിക്കാനാണ് BJP നേതൃത്വത്തിന്റെ ശ്രമം. ചന്ദ്രയാനിൽ നിന്ന് ചന്ദ്രന്റെ ആദ്യ ദൃശ്യങ്ങൾ ISRO പുറത്തുവിട്ടു. ചന്ദ്രന്റെ ഗുരുത്വാകർഷണ വലയത്തിലായ ചന്ദ്രയാൻ 3 പേടകത്തിന്റെ ആദ്യ ഭ്രമണപഥ താഴ്ത്തൽ ഇന്നലെ രാത്രി 11 വിജയകരമായി പൂർത്തിയാക്കി. ഇപ്പോൾ ചന്ദ്രനിൽ നിന്ന് 170 കിലോമീറ്റർ അടുത്ത ദൂരവും 4313 കിലോമീറ്റർ അകന്ന ദൂരവുമായിട്ടുള്ള ഭ്രമണപഥത്തിലാണ് പേടകം. അടുത്ത ഭ്രമണപഥ താഴ്ത്തൽ ബുധനാഴ്ചയാണ്. ഈ മാസം 23 വൈകുന്നേരം ചന്ദ്രനിൽ പേടകം സോഫ്റ്റ് ലാൻഡിംഗ് നടത്തും. കേരളത്തിൽ ഇന്നലെ 9 പേർ മുങ്ങിമരിച്ചു. വൈക്കം വെള്ളൂരിൽ ബന്ധുക്കളായ 3 പേരും പാലക്കാട് വാളയാറിൽ 2 എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളും ഇടുക്കി നെടുങ്കണ്ടത്തിന് സമീപം തൂവൽ വെള്ളച്ചാട്ടത്തിൽ 2 കുട്ടികളും മുങ്ങിമരിച്ചു. ആലപ്പുഴ കാർത്തികപ്പള്ളിയിലും പെരുമ്പാവൂരിലും ഓരോരുത്തരും മരിച്ചു. ദേശീയപാത വികസന പദ്ധതികൾക്ക് ചരക്ക് സേവന നികുതി വിഹിതവും നിർമ്മാണ സാമഗ്രികളുടെ റോയൽറ്റിയും കേരളം കേന്ദ്രത്തിന് വിട്ടുകൊടുക്കാൻ ധാരണ. ഡൽഹിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ധാരണ. എറണാകുളം ബൈപ്പാസ്, കൊല്ലം ചെങ്കോട്ട NH എന്നീ 2 പദ്ധതികൾക്ക് ഭൂമി ഏറ്റെടുക്കാനുള്ള ചെലവിന്റെ നിർദ്ദിഷ്ട 25% സംസ്ഥാന വിഹിതം ഒഴിവാക്കണമെന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. പകരം സംസ്ഥാന GST വിഹിതവും നിർമ്മാണ സാമഗ്രികളുടെ റോയൽറ്റിയും സംസ്ഥാന സർക്കാർ വിട്ടുതരണമെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിലാണ് ധാരണയായത്. 25 സെന്റ് വരെയുള്ള ഭൂമി തരം മാറ്റത്തിന് അധിക നിരക്ക് ഈടാക്കരുതെന്ന ഹൈക്കോടതി വിധി മറികടക്കാൻ സംസ്ഥാന സർക്കാർ നിയമ ഭേദഗതി കൊണ്ടുവരും. കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുമെങ്കിലും നിയമ ഭേദഗതി വേണ്ടിവരുമെന്നാണ് വിദഗ്ധ അഭിപ്രായം. 25 സെന്റ് വരെയുള്ള ഭൂമി തരം മാറ്റത്തിന് സർക്കാർ അധികമായി ഈടാക്കിയ 600 കോടി രൂപ ഹൈക്കോടതി വിധിയനുസരിച്ച് തിരിച്ചു നൽകേണ്ടിവരും. സ്പീക്കർ ഷംസീർ നടത്തിയ മിത്ത് വിവാദത്തിൽ മുഖ്യമന്ത്രി മിണ്ടുന്നില്ലെന്ന് കേന്ദ്രമന്ത്രി V.Muralidharan. സ്പീക്കർ മാപ്പു പറയാതെ വിവാദം അവസാനിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സ്പീക്കർ സഭ നിയന്ത്രിച്ചാൽ സഹകരിക്കുമോ എന്ന് കോൺഗ്രസ് വ്യക്തമാക്കണമെന്നും V.Muralidharan ആവശ്യപ്പെട്ടു. മിത്ത് വിവാദത്തിൽ 10 സഭയ്ക്ക് മുന്നിൽ നാമജപയാത്ര നടത്താൻ BJP തീരുമാനിച്ചിട്ടുണ്ട്. മിത്ത് വിവാദത്തിൽ അക്രമസമരത്തിന് ജനങ്ങളെ ഇറക്കാനില്ലെന്ന അന്തസ്സുള്ള നിലപാടാണ് NSS സ്വീകരിച്ചതെന്ന് KB ഗണേഷ്കുമാർ MLA. തെറ്റുകളെ നിയമപരമായി നേരിടുകയെന്നതാണ് NSS നിലപാടെന്നും അദ്ദേഹം NSS ഡയറക്ടർ ബോർഡ് യോഗത്തിൽ പങ്കെടുത്ത ശേഷം പ്രതികരിച്ചു. മിത്ത് വിവാദം എന്താണെന്ന് അറിയില്ലെന്നും CPM കേന്ദ്ര കമ്മിറ്റി യോഗം ചർച്ച ചെയ്തില്ലെന്നും ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി. വിഷയത്തിൽ സംസ്ഥാന സെക്രട്ടറി പ്രതികരിച്ചിട്ടുണ്ടെന്നും അതിനോട് ഒന്നും കൂട്ടിച്ചേർക്കേണ്ട കാര്യമില്ലെന്നും യെച്ചൂരി ഡൽഹിയിൽ പറഞ്ഞു. ഈ ഓണം ശരിക്കും പൊന്നോണമാക്കൂ പുളിമൂട്ടിൽ സിൽക്സിനൊപ്പം. സമ്മാനമായി നേടൂ 1001 ഗോൾഡ് കോയിനുകൾ. ഓഫർ സെപ്റ്റംബർ 3 വരെ മാത്രം. പുളിമൂട്ടിൽ സിൽക്സ്, തൃശൂർ, തൊടുപുഴ, കോട്ടയം, തിരുവല്ല, കൊല്ലം, പാലാ. ഇത് നിങ്ങളുടെ ജീവിതം തിളങ്ങാൻ KSFE ഡയമണ്ട് ചെട്ടി. പിന്നെ ഇതിന്റെ 1st സമ്മാനം ഡയമണ്ട് നെക്ലേസ് അമ്മയ്ക്കാണ്. KSFE ഡയമണ്ട് ചെട്ടി ബമ്പർ സമ്മാനം. 25 ലക്ഷം രൂപയുടെ ഡയമണ്ട് ആഭരണങ്ങൾ കൂടാതെ 1000 പവൻ സ്വർണം സമ്മാനം. നിങ്ങളും ചേരൂ, സമ്മാനങ്ങൾ നേടൂ.
വെട്ടിത്തിളങ്ങട്ടെ ജീവിതം ഡയമണ്ട് പോലെ. കോഴിക്കോട് നഗരത്തിലെ CH മുഹമ്മദ് ഗോയ ഫ്ലൈ ഓവർ 2 ദിവസത്തിനകം ഗതാഗതത്തിനായി തുറക്കും. പണി പൂർത്തിയായിട്ടില്ലെങ്കിലും ഓണത്തിരക്ക് കണക്കിലെടുത്താണ് തുറക്കുന്നതെന്ന് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. വീടുകയറി ആക്രമിച്ചെന്നും ഭീഷണിപ്പെടുത്തിയെന്നുമുള്ള യൂട്യൂബറുടെ പരാതിയിൽ പോലീസ് നടൻ ബാലയുടെ മൊഴിയെടുത്തു. പരാതിയിൽ ആരോപിച്ച തോക്ക് കണ്ടെത്തിയില്ലെന്നും പോലീസ് വ്യക്തമാക്കി. യൂട്യൂബർ അജു അലക്സും സന്തോഷ് വർക്കിയും ചേർന്ന് തനിക്കെതിരെ ഗൂഢാലോചന നടത്തി ഉണ്ടാക്കിയ വ്യാജ ആരോപണമാണ് തോക്കുകാട്ടി അക്രമം നടത്തിയെന്ന കഥയെന്നാണ് ബാല മൊഴി നൽകിയത്. മണിപ്പൂരിലേത് വെറും കലാപമല്ല, വംശീയ ഉന്മൂലനമാണെന്ന് എഴുത്തുകാരി അരുന്ധതി റോയ്. സ്ത്രീകളെ റേപ്പ് ചെയ്യാൻ സ്ത്രീകൾ തന്നെ ആഹ്വാനം ചെയ്യുന്നു. മണിപ്പൂരിൽ മാത്രമല്ല, ഇപ്പോൾ ഹരിയാനയിലും കലാപത്തി പടർത്തി. തൃശൂർ സാഹിത്യ അക്കാദമിയിൽ നവമലയാളി സാംസ്കാരിക പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം സംസാരിക്കുകയായിരുന്നു അരുന്ധതി റോയ്. രാജ്യത്ത് കലാപം പടരുമ്പോൾ അത്താഴത്തിന് അപ്പം തിന്ന കഥയാണ് മോദി പറയുന്നതെന്നും അരുന്ധതി റോയ് പരിഹസിച്ചു. ഇടുക്കി ജില്ലയിൽ 19 കോൺഗ്രസ് ഹർത്താൽ. ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ചാണ് ഹർത്താൽ പ്രഖ്യാപിച്ചത്. 16 ദേവികുളം RDO ഓഫീസിലേക്ക് മാർച്ച് നടത്താനും തീരുമാനിച്ചു. സൗരയൂഥത്തിൽ സൂര്യനെ ചുറ്റുന്ന ചിഹ്നഗ്രഹങ്ങളിൽ ഒരെണ്ണത്തിന്റെ പേരുടമയായ ജ്യോതിശാസ്ത്രജ്ഞൻ ഡോക്ടർ അശ്വിൻ ശേഖറിനെ ചെർപ്പുളശ്ശേരി നെല്ലായിലെ വീട്ടിലെത്തി അനുമോദിച്ച് മന്ത്രി വി. ശിവൻകുട്ടി. അന്താരാഷ്ട്ര അസ്ട്രോണമിക്കൽ യൂണിയൻ ജൂണിലാണ് ചിഹ്നഗ്രഹത്തിന് അശ്വിന്റെ പേരിട്ടത്. പാരീസ് ഒബ്സർവേറ്ററി ഉൽക്കാപഠന സംഘത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. മുൻ നക്സലൈറ്റും വിപ്ലവ ഗായകനും ആക്ടിവിസ്റ്റുമായ ഗദ്ദർ അന്തരിച്ചു. 74 വയസ്സായിരുന്നു. ഹൈദരാബാദിലെ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ശസ്ത്രക്രിയക്കിടെ ആരോഗ്യനില വഷളായി മരിക്കുകയായിരുന്നു. Kalyanam, inspired by the epic love story of Ramayana, crafted by Joya Lucas. മണിപ്പൂരിൽ വീണ്ടും കലാപം തുടരുന്നതിനിടെ സുപ്രീം കോടതിയിൽ മണിപ്പൂർ ചീഫ് സെക്രട്ടറിയും DGP ഹാജരാകും. ഇന്നലെ ഡൽഹിയിലെത്തിയ ഇരുവരും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് കുക്കി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തും. സംഘർഷമുണ്ടായ ഹരിയാന സന്ദർശിക്കാൻ പോയ CPI പ്രതിനിധി സംഘത്തെ പോലീസ് തടഞ്ഞു. സംഘർഷ സാധ്യതയുണ്ടെന്ന് ആരോപിച്ചാണ് MP ബിനോയ് വിശ്വവും P സന്തോഷ്കുമാറും ഉൾപ്പെടെയുള്ള സംഘത്തെ നൂഹിൽ തടഞ്ഞത്. അതേസമയം കെട്ടിടങ്ങൾ ഇടിച്ചു നിരത്തൽ ഇന്നലെയും തുടർന്നു. നൂഹ് മെഡിക്കൽ കോളേജിലെ മലയാളി വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ ദുരിതത്തിലാണെന്ന് നേതാക്കൾ പറഞ്ഞു. NCP അധ്യക്ഷൻ ശരത് പവാറിന്റെ വിശ്വസ്തനും NCP മഹാരാഷ്ട്ര സംസ്ഥാന അധ്യക്ഷനുമായ ജയന്ത് പാട്ടീൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് അഭ്യൂഹം. എന്നാൽ താൻ കൂടിക്കാഴ്ച നടത്തിയിട്ടില്ലെന്നാണ് ജയന്ത് പാട്ടീൽ പറയുന്നത്. പാകിസ്ഥാനിൽ ട്രെയിൻ പാളം തെറ്റിമറിഞ്ഞ് 33 യാത്രക്കാർ മരിച്ചു. 100 പേർക്ക് പരിക്കേറ്റു. കറാച്ചിയിൽ നിന്ന് റാവൽപിണ്ടിയിലേക്ക് പോകുകയായിരുന്ന ഹസാര എക്സ്പ്രസ്സാണ് പാളം തെറ്റിയത്. വെസ്റ്റിൻഡീസിനെതിരായ 2020 പരമ്പരയിലെ 2 മത്സരത്തിലും ഇന്ത്യക്ക് തോൽവി. ഇന്ത്യയെ 2 തകർത്ത വിൻഡീസ് ഈ വിജയത്തോടെ 5 പരമ്പരയിൽ 2-0 മുന്നിലെത്തി. 51 റൺസെടുത്ത തിലക് വർമ്മയൊഴിച്ച് ആരും ശോഭിക്കാതിരുന്ന മത്സരത്തിൽ ഇന്ത്യക്ക് 20 7 152 റൺസ് നേടാനേ സാധിച്ചുള്ളൂ. ഇന്ത്യ ഉയർത്തിയ കുഞ്ഞൻ വിജയലക്ഷ്യം വിൻഡീസ് 18.5 8 നഷ്ടത്തിൽ മറികടന്നു. 40 പന്തിൽ 67 റൺസ് നേടിയ നിക്കോളാസ് പൂരനാണ് വിൻഡീസിന്റെ വിജയശില്പി. 3 ഗെയിം നീണ്ട ഉജ്ജ്വല പോരാട്ടത്തിനൊടുവിൽ ഇന്ത്യയുടെ മലയാളി താരം HS പ്രണോയ് ഓസ്ട്രേലിയൻ ഓപ്പൺ ബാഡ്മിന്റൺ ഫൈനലിൽ തോൽവി സമ്മതിച്ചു. പുരുഷ വിഭാഗം സിംഗിൾസ് ഫൈനലിൽ ലോക റാങ്കിങ്ങിൽ 9 സ്ഥാനത്തുള്ള പ്രണോയിയെ 24 റാങ്കുകാരനായ ചൈനയുടെ വെങ് ഹോങ് യാങ് അട്ടിമറിക്കുകയായിരുന്നു. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് ഷാജി പത്മനാഭൻ. ഡെയിലി ന്യൂസ് ലൈവ് .in വാർത്തകൾ വിരൽ തുമ്പിൽ.